वेलकम बैक माय चैनल सम बिटम वीडियो वीडियो स्वागत कई एपिसोड सिटी चेयर रेस टूर्मेंट आईस टूर्मेंट मैच रेस टूर्मेंट पकड़ान रूम मूं टीमसा वन एंत संभव मिसाइ अब अदस टूर्मेंट मैं रूम मूं दस टूर्मेंट स्टार्ट इन ना संजु टेकी वीटी पा संजु टेकी टाटा सफारी सैटा की अब वह अब टेस्ट ड्राइविंग टेस्ट ड्राइव फुल टेस्टिंग वी फु टॉप स्पीड चेक अब ड्रिफ्ट अब फुल ऑफ रोडिंग एल संभव चेकान वी टाटा सफारी एमुक वी तरह रहा संजु टेक वि वी वीडियो फ्रेंडी सैटाटेट पर संभव बिजी का पर वी कड़े पुलिस वीडियो ओके ईर ऐरियल ओके नमक नोक टाटा सफारी फ्रेंड पर नोकाना पर वीडियो का आगे ना चानल सब्सक्रैब जस्ट सब्सक्रैब सपोर्ट ओके मक्सीम सब्सक्रैइब लाइक मक्सीम अटी पवर आवा ओके नमुक नईसर ईर ऐर आरियल वे का ओके इनको तोहट मेर ओके ईर ऐरिया ना संजू टेक लोकेशन अच्छे ओके नमुक ऐसा नोक इवे टाटा सफारी सैटा पर वीटे फ्रेंड पर ओके मोना पस्ट अगत कड़पू ना टाटा सफारी ओके वैट कलर ओके मेरे षेडोल कटकोटी चल कल तोह वेलोटी नोक मे वैट आवेदी ओके नमुक नईस बैक इवेड़े पार्क आड़ों में ड्यू त्री का ओके नमुक ना षोमी वी का पेसनल वी ना लॉस एंजलसा ओके नमुक नई टाटा सफारी सैटा ए मोन वे लेवल वी का फु सैट नमुक टॉप स्पीड चेक अद ड्रिफ्टिंग ऑफ रोडिंग फुम चेक ईर वीड्डा वी सैटाट ए मोन टयर स्मोक ग्रे कलर टयर स्मोक वो वे लेवल वी ऐसा ओडि नोक वे कंप्लेन अल रोड निर्देश गेस अब नमुक नईस वेटा ओके नमुक नईस वीवे ऑफ रोडिंग ओके फ्रेंड पोलस सीन का वी मोडिफाइड सीन का नमुक नईस ओडि नोक ओके सैटा वी अत्य स्पीड कैर ए टॉप स्पीड चेक ऐसी मरती मोल इवे चेक अत्र वी वरुद रोड ओके नमक इवे ऑफ रोडिंग प्लेस नोक इवे ऐसा ऑफ रोडिंग पेट प्लेस नमक नोक ईर वीडियो की मक्सीम टारगेट लाइक टू हंड्रेड लाइक अब इरूर लाइक मक्सीम अच्छे सपोर्ट ओके नमक ओके इवे ऑफ रोडिंग पेट स्थल ओके अोट बीच बीच पेट वी फुल मणल नमुक नईस ओके ई सैड मल का चीज ऑफ रोडिंग पेट स्थल का नमक जस्ट कैर नोक अच्छे नमुक जस्ट टॉप स्पीड चेकानुना ए मोन वी कैरल मोन इन ना वी का ओके नमक वी कैरल नमुकूड चेक नोक आइड जस्ट अंगोट कैटी नोक ओके इवे ना कैटी कैर तोह ए मोन कैसे वी वे लेवल ओके अटीपल वी कैरीटें ओके सैट अत्यावश्यम ऑफ रोडिंग पची वी का नमुक जस्ट अंगोटी नोक इवे ची ऑफ रोडिंग अत्य वलो चाक वाकिंग स्थल रोड फ्रंट कुछ ऑफ रोडिंग प्लेस तीर मल जस्ट कैर नोक ओके सीन अत्य ना पवर को वी अल को पवर कैरू ओके नमुक ताटा ए मोन वी सैटा वैस वे ना ऑफ रोडिंग चेक नमुक टॉप स्पीड चेकाना ओके इवे टोल प्लेस इवे पैसा को अपरतोटे स्ट्रेट रोड का ओके अब आर्च अवड़े पैसा को ओके आर्च अपुर पगे क्या को नमुक जस्ट क्या को इवे वि ओके नमक क्या पुलिस ऑनलाइन अच्छे नमक वे वैट कलर इरटत कैर डार्क कलर तोह फुल वैटा वी
സെറ്റാണ് കേട്ടോ. നമുക്ക് എന്തായാലും ഹെഡ്ലാമ്പ് കണക്ക് ഓൺ ആക്കിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ടോപ്പ് സ്പീഡും കണക്ക് എന്തായാലും ചെക്ക് ചെയ്യണം കേട്ടോ. എന്തായാലും വണ്ടികളൊക്കെ പോയി ഓക്കെ, ഫ്രണ്ടിൽ പോലീസ് വണ്ടികളൊക്കെ പോകുന്നതൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇവിടെ ടോപ്പ് സ്പീഡും കണക്ക് ചെക്ക് ചെയ്യാൻ റെഡി. 1 2 3 സ്റ്റാർട്ട്. ഓക്കെ, എൻ്റെ മോന് കൈസ് കൊടുക്കുമ്പോൾ തന്നെ പറക്കുന്നുണ്ട് കേട്ടോ വണ്ടി എന്ന് പറയുമ്പം. ഓക്കെ, 92. എൻ്റെ മോന് ഒടുക്കത്തെ സ്പീഡും കണക്കാണ്. എൻ്റെ മോന് കൈസ് 100 കണക്ക് അടിച്ചിട്ടുണ്ട്. എൻ്റെ മോനിത് എത്ര കയറുമെന്ന് അറിയത്തില്ല. ഓക്കെ, 122. ഓക്കെ, 122 വരെ കയറിയിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, 122, 123 അടുപ്പിച്ച് വരുന്നുണ്ട്, പക്ഷേ അത് കയറുന്നില്ല. എൻ്റെ മോൻ എന്താണ്? ഓക്കെ, എൻ്റെ മോനെ. ഓക്കെ, വണ്ടി ഫുള്ളായിട്ട് മറിഞ്ഞ് പൊളിഞ്ഞ് പോയിട്ടുണ്ട്. ഓക്കെ, എന്നാലും വണ്ടിക്കൊന്നും പറ്റിയിട്ടില്ല കേട്ടാ. ഓക്കെ, അത്യാവശ്യം നല്ല പവറും കാണൊക്കെ ഉണ്ട് കേട്ടോ വണ്ടിയുടെ. ഫുള്ള് ബോഡിയൊക്കെ ഫുള്ള് പവറാണ്. എന്നാലും ഇടിച്ചിട്ടൊന്നും പറ്റിയിട്ടില്ല. നമുക്ക് നൈസായിട്ട് അങ്ങോട്ട് പോകാം കേട്ടോ. വേറെ കുറച്ച് സ്ഥലങ്ങൾ നമുക്ക് എന്തായാലും ഈ ഒരു 123 ഇതിൻ്റെ ടോപ്പ് സ്പീഡും കാണാൻ കയറിയത്. എന്നാലും ഇതിന് മുകളിൽ കയറുമെന്ന് അറിയത്തില്ല. നമുക്ക് ഒന്നും കൂടെ ചെക്ക് ചെയ്ത് നോക്കാം ഈ റോഡിൽ തന്നെ. ഓക്കെ, ടണ്ണന്തിൻ കാലക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികളൊക്കെ പോകുന്നുണ്ട്. ഓക്കെ, 122 തന്നെയാണ് അവിടെ കയറുന്നത്. 123 കയറുന്നുണ്ട്, പക്ഷേ 122 123 ആ ഒരു സൈസ് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, 123. എൻ്റെ മോന് 125 കയറിയിട്ടുണ്ട്. ഓക്കെ, ടോപ്പ് സ്പീഡ് 125 കേട്ടോ. അതിൻ്റെ മുകളിൽ കയറുന്നില്ല. ഇപ്പോൾ വണ്ടി എന്തായാലും സെറ്റാണ്. ഒടുക്കാത്ത സ്പീഡും കാണാൻ കാണാം. 125 ഈ ഒരു ടാറ്റാ സവാരി ടോപ്പ് സ്പീഡും കാണാൻ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ കിട്ടിയത് തന്നെ. ഓക്കെ, നമുക്ക് നൈസായിട്ട് പോകാം കേട്ടോ. നമ്മുടെ സൈഡിൽ കടലും കാണാൻ എവിടെയും തെറ്റിക്കഴിഞ്ഞാൽ നേരെ അങ്ങും എവിടെയും പോയി വിടും. നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് ഇവിടെ ആയിട്ട് ഓഫ് റോഡിങ് കാണൊക്കെ ചെക്ക് ചെയ്യുന്നു. നമുക്ക് വന്ന് വന്ന് ഏകദേശം ഒരു ഓഫ് റോഡിങ് പ്ലേസിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കിൻ്റെ ഡ്രിഫ്റ്റിങ് കാണൊക്കെ ചെക്ക് ചെയ്യും. ഡ്രിഫ്റ്റ് ചെയ്യുമ്പോൾ വണ്ടി എങ്ങനെയാണ്, മറിയോ ഇല്ല, അങ്ങനെയൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ വണ്ടി എന്ന് പറയുമ്പം. ഓക്കെ, അതേപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇവിടെ ഫ്രണ്ടിൽ കുറച്ച് ഓഫ് റോഡിങ് പ്ലേസും കാണാൻ കാണും. നമുക്ക് തന്നെ ഫ്രണ്ടിലോട്ട് കയറാം. ഓക്കെ, വണ്ടിയുടെ ഡോറൊക്കെ തുറന്ന് പോയിട്ടുണ്ട്, അതിന് വെളി ഇറങ്ങിയാൽ മാത്രമേ അടയ്ക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഇവിടെ ചെറിയൊരു സ്റ്റാൻഡൊക്കെ ഉള്ള സ്ഥലം കാണാൻ കാണാം. നമുക്ക് എന്തായാലും ഇവിടെ കൂടെ ഓടിച്ച് നോക്കാം. ഓക്കെ, പൊടിയൊക്കെ പറക്കുന്നുണ്ടല്ലോ വണ്ടി പോകുമ്പോൾ തന്നെ. ഓക്കെ, എൻ്റെ മോനെ, വണ്ടി പിടിച്ചാൽ കിട്ടുന്നില്ല കേട്ടോ. എന്താ നമുക്ക് ഇങ്ങോട്ടൊക്കെ മാറി പോകുന്നത് തന്നെ. ഓക്കെ, ഇതേതാണ് സ്ഥലം? എൻ്റെ മോനെ. ഓക്കെ, വണ്ടിയൊക്കെ കുത്തനെ വന്ന് വീഴുന്നിട്ടൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. ബോഡിയൊക്കെ നല്ല പവറാണ്. കുറേ ഇടിച്ചിട്ടുണ്ട് കേട്ടോ, ഇടിച്ചിട്ടൊന്നും പറ്റി. വണ്ടി ഫുള്ളായിട്ട് മറിഞ്ഞ് പോയിട്ട് ഒന്നും പറ്റിയിട്ടില്ല. എൻ്റെ മോനെ, എൻ്റെ മോനെ സീനായിട്ടുണ്ട്. വണ്ടി ഇപ്പം മറിഞ്ഞങ്ങ് പോകുമായിരുന്നു. ഓക്കെ, നമുക്ക് എന്തായാലും നോക്കാം കേട്ടോ. വണ്ടി വേറെ അല്ല, നമ്മൾ ഹെഡ്ലാമ്പ് കണക്ക് ജസ്റ്റ് ഓണായി കാണിച്ചു തരാം. ഓക്കെ, സെറ്റാണ് നമ്മളെ വണ്ടി എന്ന് പറഞ്ഞാൽ ടാറ്റാ സഫാരി. നമ്മളെ സഞ്ജു ടെക്കിയുടെ ടാറ്റാ സഫാരിയും കാണക്കാം. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ഒന്ന് ഓഫ് റോഡിങ് കണക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എൻ്റെ മോനെ, വണ്ടിയൊക്കെ ജമ്പ് ചെയ്ത് വരുന്നുണ്ട്. ഓക്കെ സർ, അപ്പം നമുക്ക് നൈസായിട്ട് ഡ്രിഫ്റ്റിങ് കണക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ പോകണം കേട്ടോ. എന്തായാലും നമുക്ക് ഇവിടെ സർ ഇവിടെ നിന്ന് പോകാം. ഇവിടെ നമുക്ക് ഏകദേശം ഓഫ് റോഡിങ് കണക്കുമ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഓഫ് റോഡിങ്ങൾക്ക് കിട്ടില്ല. വണ്ടിയും കണക്കണം. ഓഫ് റോഡിങ്ങൾക്ക് ഒരു സീനില്ല, നമ്മൾ ഓഫ് റോഡിങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും ഈ ഒരു വഴി പോകാം. ഡ്രിഫ്റ്റിങ് കണക്ക് ചെയ്യണമെങ്കിൽ നല്ല അത്യാവശ്യം സീനില്ലാത്ത റോഡും കണക്കുമ്പോൾ തന്നെ വേണം. എന്തായാലും ഈ ഒരു വഴി നമുക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് തന്നെ വണ്ടി ഫുള്ള് മറിയാൻ ചാൻസ്. എന്തായാലും ചെറിയ പ്ലേസ്, ചെറിയ റോഡും കണക്കാണ്. ഓക്കെ, നമ്മളങ്ങനെ ഏകദേശം റോഡിലോട്ട് കയറിയിട്ടുണ്ട്. ഓക്കെ, എൻ്റെ മോനെ, വണ്ടി വേറെ ലെവലാണ് കേട്ടോ. ടാറ്റാ സഫാരി എന്ന് പറയുമ്പം നമ്മൾ നമ്പർ പ്ലേറ്റ് ഒന്നും അടിച്ചിട്ടില്ല. നമ്പർ പ്ലേറ്റ് നമ്മൾ ടാറ്റാ സഫാരിയും തന്നെ കിടപ്പുണ്ട്. ഓക്കെ, നമുക്ക് എന്നാലും ചെറിയൊരു ഹില്ലും കാണൊക്കെ കയറി നോക്കാം കേട്ടോ. സെറ്റാണ് കേസ്. അപ്പം നമ്മളെ സഞ്ജു ടെക്കിൻ്റെ ഫാൻസും കാണൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. അതേപോലെ ലൈക്കൊക്കെ മാക്സിമം അടിച്ചു തരിക. ഓക്കെ, എന്നാലും നമുക്ക് നൈസായിട്ട് കയറാം കേട്ടോ. ഈ ഒരു കയറ്റമൊക്കെ കിടിലായിട്ട് തന്നെ കയറുന്നുണ്ട്. നമുക്ക് എന്തായാലും സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നൈസായിട്ട് നോക്കിട്ട് കയറാം. ഓക്കെ, ഇതെന്താണ് കയറാത്ത? ഓക്കെ, വണ്ടിയൊക്കെ വലിഞ്ഞ് പിടിച്ചൊക്കെ കയറുന്നുണ്ട്. ഓക്കെ, നമ്മളങ്ങനെയായിരിക്കും മലയിലെ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ് നമ്മുടെ ടാറ്റാ സഫാരിയും കൊണ്ട്. എന്താണ് സെറ്റാണ് കേട്ടോ. ഓഫ് റോഡിങ്ങൊക്കെ ഒരു സീനില്ലാതെ നമ്മൾ എന്തായാലും കയറി വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മളെ സഞ്ജു ടെക്കിൻ്റെ വണ്ടി വേറെ ലെവലാണ് കേട്ടോ ഇപ്പം എന്ന് പറയുമ്പം. ഓക്കെ, നമുക്ക് നൈസായിട്ട് എന്തായാലും ഓടിച്ച് നോക്കാം. ഓക്കെ, ഏറ്റവും മലയുടെ ടോപ്പിലെത്തിയിരിക്കുകയാണ് കേട്ടോ നമ്മൾ ഈ ഒരു വണ്ടിയും കൊണ്ട് തന്നെ. നമുക്ക് എന്തായാലും താഴോട്ട് ഇപ്പം എന്തായാലും നമുക്ക് നൈസായിട്ടൊന്ന് ഡ്രിഫ്റ്റിങ് കണക്കെ ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് പോകണം. കേസ് അപ്പം നമുക്ക് നൈസായിട്ട് എന്തായാലും ആ ഒരു റോഡിലോട്ട് പോകാം കേട്ടോ. എന്തായാലും നമ്മൾ നൈസായിട്ടും ആ ഒരു സ്ട്രെയിറ്റ് റോഡിൽ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് പോയി ഒരു വളവും കണക്കെ എത്തുമ്പോൾ എന്തായാലും ഡ്രിഫ്റ്റിങ് കണക്കെ ചെയ്ത് നോക്കാം കേട്ടോ. എൻ്റെ മറിയാമെന്നൊന്നും അറിയത്തില്ല. മിക്ക ഡ്രിഫ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അറിയാൻ ചാൻസ് ഉണ്ട്. നമുക്ക് നൈസായിട്ട് ചെയ്ത് നോക്കാം. എൻ്റെ മോനെ, ഓക്കെ, വേറെ ലെവലാണ് കേട്ടോ ഡ്രിഫ്റ്റിംഗ് എന്ന് പറയുമ്പം. അത്യാവശ്യം സാധാരണ സ്പോർട്സ് കാറിൽ വരുന്ന ആ ഡ്രിഫ്റ്റിംഗ് ഒന്നും വന്നിട്ടില്ല. സാധാരണ നോർമലായിട്ടുള്ള ഡ്രിഫ്റ്റിംഗ് കാണാൻ എന്തായാലും സെറ്റാണ് കേട്ടോ. പക്ഷേ എസ് യു വിക്ക് പറ്റിയ ഡ്രിഫ്റ്റിംഗ് കാണാൻ. എൻ്റെ മോനെ, ഡ്രിഫ്റ്റ് ചെയ്ത് വേറെ എവിടേക്കാണ് കയറി പോകുന്നുണ്ട് വണ്ടി. ഓക്കെ, എന്തായാലും സെറ്റാണ്. നമ്മൾ കുറേ ഇടിച്ചിട്ടുണ്ട്, എന്നാലും കംപ്ലൈൻ്റ് ഒന്നും പറ്റിയിട്ടില്ല. നമുക്ക് എന്തായാലും വണ്ടിയൊക്കെ റെഡിയായി കൊടുക്കാൻ കേട്ടോ. ജസ്റ്റ് ഒന്ന് ഓഫ് റോഡിങ് ആക്കെ ചെയ്യട്ടോ. ജസ്റ്റ് ഒന്ന് വണ്ടിയൊക്കെ റെഡിയാക്കി നോക്കുക. എൻ്റെ മോനെ, നൈസായിട്ട് പണി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, വണ്ടി നല്ല ബിൽഡ് ക്വാളിറ്റിയും കാണാൻ കാണട്ടെ. വണ്ടി ഇടിച്ചിട്ടൊന്നും പറ്റിയിട്ടില്ല. ആ ഒരു പോസ്റ്റിലൊന്നും ഇടിച്ചിട്ടുണ്ട്.
ഇതെല്ലാം പോസ്റ്റിനൊന്നും പറ്റിയിട്ടില്ല. ആയിരം പോത്തെ പോസ്റ്റിംഗ് ആളൊക്കെയാണ്. എൻ്റെ മോനെ വണ്ടി ജമ്പൊക്കെ ചെയ്തെടുത്ത് സെറ്റാണ് കേട്ടോ. ഈ ടാറ്റ സഫാരി കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മാക്സിമം ചെയ്തിട്ടുണ്ട്. എന്തായാലും വലിയ സീനും കാണുന്നില്ല കേട്ടോ. അത്യാവശ്യം ഒരു നോർമൽ സംഭവങ്ങളൊക്കെയാണ് ഈ വണ്ടി എന്ന് പറയുമ്പം. ഓക്കെ, നമുക്ക് എന്തായാലും വണ്ടികളൊക്കെ ജസ്റ്റ് ഇവിടെ പാർക്ക് ചെയ്യാം. ജസ് അപ്പോൾ ഈ ഒരു എപ്പിസോഡ് മുഴുവൻ നിർത്തിയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത്തരത്തിലുള്ള ബെൽ ബട്ടൺ ഒന്നാൽ വേണം. അടുത്തൊരു വീഡിയോസ് നോട്ടിഫിക്കേഷൻ കറക്റ്റാണ് കിട്ടുന്നതാണ്. ജസ് അപ്പം മാക്സിമം വീഡിയോക്ക് ലൈക്കൊക്കെ അടിച്ച് പവർ ആക്കണം. മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. ജസ് അപ്പം അടുത്തൊരു അടിപൊളി എപ്പിസോഡായിട്ട് കാണുന്നവരെ എല്ലാവർക്കും.